എന്നമ്മയുടെ ബർത്ത്ഡേ? നാളെ മോർണിംഗ്. നാളെ മോർണിംഗ് ആണ് അപ്പൊ ബർത്ത്ഡേ. അപ്പൊ ബർത്ത്ഡേക്കുള്ള കേക്ക് ഓർഡർ ചെയ്യണം. അപ്പൊ അപ്പയ്ക്കോ? നേരെ അഷ്ടമിത്രയ്ക്ക് പോണേ. മിടുവിന്റെ ചെരുപ്പ് കുറുക്കന്മാര് കൊണ്ടോ? എന്റെ വിഷമത്തിലാണ് മിടു. ബാക്കി ഒരു ചെരുപ്പ് എവിടെ പോയി മിടു? ഗ്രേസ്, അമ്മയുടെ ചെരുപ്പ് എവിടെ? കുറുക്കന്മാര് കൊണ്ടുപോയി. ഇവിടെ ഇവിടെ ഒരു കുഞ്ഞു പട്ടി ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവിടെ ഓടി കിടക്കാൻ കണ്ടിരുന്നു. അവനായിരിക്കും മിക്കവാറും എടുത്തിട്ട് പോയിണ്ടാവാം. മിക്ക ദിവസം കാണാം അപ്പൊ ഇവിടെ ചെവിടൊക്കെ നീണ്ടിട്ട് കുഞ്ഞൊരു പട്ടി. അപ്പൊ മിടുവിന്റെ കേക്ക് ബുക്ക് ചെയ്യാനായിട്ട് വന്നേക്കാണ് നമ്മുടെ സ്റ്റീഫൻ ചാണ്ട അടുത്ത്. കിട്ടൂലോ അല്ലേ നാളെ രാവിലെ? തീർച്ചയായിട്ടും. അതെ, അപ്പൊ നാളെ രാവിലെ ഒരു 10:30 ആവും. 10:30 റെഡി. എഴുത്, 10:30 എഴുത്. അപ്പൊ അവിടെ സ്റ്റീഫൻ ചാണ്ട അടുത്ത് കേക്കും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ഇനി നേരെ ഒന്ന് പള്ളിയിൽ കയറണം അപ്പച്ചന്റെ അടുത്ത്, എന്നിട്ട് വേണം ഇവിടെ നിന്ന് ഇനി പോവാനായിട്ട്. ഈ സൈഡിൽ കൂടെ കയറാം. അവിടെ മറ്റേ പന്തലൊക്കെ ഇട്ടേക്കണേ, അതിന്റെ കാലുകളൊക്കെ കുഴിച്ചിട്ടുണ്ടീ. അപ്പൊ അങ്ങനെ ഞങ്ങളിത് ഈ അമ്പഴക്കാട് പള്ളിയിലെത്തി. പതുക്കെ നടന്നായിടി. അവിടെ പാട്ട് വെച്ചിട്ടുണ്ടല്ലേ. ഇതാണ് ഞങ്ങളുടെ പള്ളിയുടെ സിമിത്തേരി കേട്ടോ. ഈ സൈഡിൽ മൊത്തം കല്ലറകളാണ്. ഇപ്പുറത്തെ സൈഡിൽ അറ്റത്തായിട്ട് മൊത്തം കല്ലറകളും ഇപ്പുറത്ത് ഇതേപോലുള്ള സാധാരണ കുഴികളൊക്കെയാണ്. ഇവിടൊക്കെ കല്ലറകളാണ്. അങ്ങനെ ഞങ്ങൾ വന്നത് മിടുവിന്റെ വീട്ടിലെത്തി. ഡാഡിയെ എവിടെ പുറത്തേക്ക് ഇടയ്ക്ക് പോയേക്കാണ്. ഇവിടെ എല്ലാവരും പുറത്ത്, ഞങ്ങൾ വീടിന്റെ അകത്തോളം കയറ്റാതെ വീടിന്റെ പുറത്ത് തന്നെ ഇരുത്തിയേക്കാണ്. മിടുവിനോട് പുറത്തിരുന്നു പറഞ്ഞു പുറത്ത് കസേര എടുത്തിട്ട് കൊടുത്തു. ജാസ്മി ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കണേ പോലെ മേക്കപ്പ് ചെയ്യാൻ തോന്നുന്നു അകത്തേക്ക് പോയി. അതെ അതെ, പാത്രം എടുക്കാൻ പേര് ഗ്രേസ്. ഗ്രേസിന് കളിക്കാനുള്ള വലിയൊരു ടീമാണ് ഇവിടെ ഉള്ളത്. ഇരിക്കും നിൽക്കുന്നതൊക്കെ നിന്നെ കൂട്ടിയില്ല, ഈ മൂന്ന് പേരെ കൂട്ടിയെ. മുരിഞ്ഞ മുറുക്ക്, നമ്മുടെ ഷാജി ചേട്ടന്റെ കടയിലെ മുറുക്ക് വേണോ? ഇതേ സൗണ്ട് ലോജിക്കിന്റെ ഒരു ഹെഡ്ഫോൺ ഉണ്ടോ? ഞാനൊരു 2 വർഷം മുമ്പ് മേടിച്ചിട്ടുണ്ടായതാണ്. ഇതിന്റെ ഇവിടുത്തെ സ്പോഞ്ചിന്റെ ഇവിടുത്തെ ലെതർ തേഞ്ഞ് തേഞ്ഞ് നമ്മള് വർക്കിലൊക്കെ പോകുമ്പോ ഒക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്ന ഫോണായിരുന്നത്, അല്ല ഹെഡ്ഫോൺ ആയിരുന്നത്. അപ്പൊ ഇതിന്റെ ഇവിടുത്തെ മുകളിലത്തെ റബ്ബറൊക്കെ തേഞ്ഞ്, റബ്ബറല്ല ലെതർ ആയിരുന്നു, അത് തേഞ്ഞ് പോയി ഒരു പരുവത്തിലായി. അപ്പൊ ഞാൻ ഇവളെ ഏൽപ്പിച്ചു ആദ്യം ഇതിന്റെ മുകളില് ഒന്ന്, അതേ ആയിരിക്കുന്ന സ്പോഞ്ച് കഷ്ണം ഇതിന്റെ മുകളില് വെച്ചിട്ട് ഒന്ന് തയ്ച്ച് വല്ല തുണി കൊണ്ടൊക്കെ റെഡി ആക്കി തരാം. അവളത് പതുക്കെ അമ്മയ്ക്ക് കൈമാറി. ഈ അടുത്ത ആളാണ് ഇരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞു പറഞ്ഞപ്പോ വർഷം ഒന്ന് കഴിഞ്ഞു, ഇതൊക്കെ ഇവിടെ പൂത്ത് ഇങ്ങനെയായി. നമ്മുടെ ഹെഡ്ഫോൺ ഇതൊക്കെ ഇപ്പോഴാണ് ഇങ്ങനെയാ, ഇതൊക്കെ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ, ഇവിടെ മാത്രമേ കംപ്ലൈന്റ് ഉണ്ടായുള്ളൂ. അപ്പൊ എന്തുട്ടായാലും അമ്മ ഇപ്പൊ കറുത്ത തുണിയൊക്കെ വെച്ച് ഇത് അടിച്ച് റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞേക്കണേ. റെഡിയാക്കി തരാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തോ ഉള്ള കാര്യല്ലേ പറഞ്ഞേ, അമ്മ ശരിയാക്കി തരും. അമ്മ ശരിയാക്കി തരാം. 10,200 വില കൊടുത്ത് മേടിച്ച ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ട്, അത് സൂപ്പർ സാധനമായിരുന്നു. നീയാണ് നീയാണ് എല്ലാത്തിനും കാലാവധി. ഇത് കാലാവധി ഇതാ കൂടി ഞാൻ 6 മാസം 7 മാസം ഉപയോഗിച്ചുള്ളൂ, പക്ഷെ നന്നായിട്ട് യൂസ് ചെയ്തിരുന്നു. പിന്നെ വെയിലത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോ ഞാൻ പിന്നെ എന്തിട്ട് ചെയ്യാ? പിന്നെ ഇതിൽ ഇവിടെ മറിയ വണ്ടിയിൽ ഇരുന്ന് വണ്ടി തള്ളിക്കൊണ്ടിരിക്കയാണ് ഗ്രേസ്. എന്തിട്ട് കാണണേ? ഫുള്ള് ബ്ലൂ ആണോ അമ്മേ? ബ്ലൂ കാറ് അല്ല ബ്ലൂ വണ്ടി. ആ അതേ മാനു പുതിയ സൈക്കിൾ ആയിട്ട് വരുന്നു. റബേക്ക എണീറ്റൊന്ന് ഓടിക്ക്, എണീറ്റ് അണ്ടേ നമ്മക്ക് ആര് ചോദിച്ചു ഓടിക്കട്ടാ. നീ സൈക്കിൾ ചവിട്ടി തുടങ്ങിയോടാ.
ഇല്ല ഒരു തള്ളി കൊണ്ട് കൊടുക്കും അല്ലേ. ചവട്ട കേറി ചവിട്ട്, ചവിട്ടാൻ പഠിക്കണം. ഒന്ന് രണ്ട് കാശൊക്കെ വീഴും, കൊഴപ്പില്ല, നീ ചവിട്ട്. തൈരുടെ എവിടേക്കോ നീ വീഴുന്ന് പേടിച്ചിട്ടല്ലേ ചവിട്ടാത്തെ. അതൊക്കെ പൊട്ടും, സൈക്കിള് ചവിട്ടുമ്പോ വീഴ്ചയൊക്കെ പറഞ്ഞേക്കെന്താണ്. രണ്ടു പ്രാവശ്യമൊക്കെ അങ്ങനെയൊക്കെ വീഴും, അത് കഴിഞ്ഞപ്പോ പിന്നെ ചവിട്ടിയാൽ പെർഫെക്റ്റ് ആയിട്ട് ചവിട്ടാൻ പറ്റും അല്ലേ ജെയ്സേ. ആ അവര് പിന്നെ വീണ് ശീലായി. ആഹാ, നാലല്ല മൂന്ന്. ഇവിടെ പോയി പോയി വടക്ക് ചുറ്റുന്ന പോലെയൊക്കെയാണ് നമ്മുടെ ഹെഡ്ഫോൺ ആക്കാൻ പോണെന്നാണ് പറയണത്. എന്നെ വിടൂ, എന്റെ അമ്മ എന്തെങ്കിലും ചെയ്ത് തരുമോ? ബുദ്ധിയൊക്കെ ഉണ്ട്, കുരുട്ട് ബുദ്ധി എന്ന് മാത്രം. അതുകൊണ്ട് നടക്കോ ഇല്ല എന്ന് അറിയണ്ടേ. ഇല്ല ഞാൻ പാവല്ല അമ്മ. അമ്മയ്ക്ക് എങ്ങനെ തന്നെ പറയാൻ തോന്നുന്നു, ഞാൻ വളരെ പാവവും സൽസ്വഭാവിയും സൗമ്യനുമായ ഒരു യുവാണ്. സുന്ദരനം അതല്ല, സ്വഭാവം പറയുമ്പ ബ്യൂട്ടിനെ കുറിച്ച് സംസാരിക്കരുത്. ലോലഹൃദയനും എല്ലാനുമാണ് ഞാൻ. നിങ്ങൾക്കാണ് കുരുട്ടി ബുദ്ധി. ഞാൻ ഈ ഹെഡ്ഫോൺ വന്നിട്ട് ഇന്നത്തേക്ക് ഒരു വർഷം രണ്ടു വർഷം ആയിട്ട് കഴിഞ്ഞു. പിന്നെ വെള്ളപ്പൊക്കം കഴിഞ്ഞ് രണ്ടു മാസം കഴിയുമ്പോൾ കൊണ്ടുകൊടുത്തല്ലേ. ആ അപ്പൊ നാലു വർഷം ഉണ്ടായി എന്നിട്ട്. ആ എന്തായാലും ഇവരുടെ കല്യാണം കഴിഞ്ഞ് രണ്ടു മാസം കഴിയുമ്പോൾ ഉണ്ടെന്നാണ്. എന്ത് കല്യാണം വേണ്ട? അതെങ്ങനെ തെറ്റിപ്പോയതാണോ? അപ്പൊ ഇപ്പൊ രാത്രി ഇടവ സന്നചേട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ ഫുഡ് കഴിക്കാൻ എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇവിടെ കലബിലെ ബഹളാക്കാറുള്ള പരിപാടി. അപ്പൊ ബാക്കി ശിശുക്കളും കരുത്തിയിടയിൽ കാണാം. ബൈ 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 ബൈ.